കൂടുതൽ തുള്ളരുത്. സൈക്ലിംഗ് വ്ലോഗിനാണ് ഇവിടെ വന്നേക്കുന്നത്. പഞ്ചാബ് കട്ടും കേക്കും ആയി എടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഫുൾ ഗ്രീനറിയാണ്. നല്ല കയറ്റത്തിലാണ് എൻ്റെ വീട്. കയറ്റം ഒന്ന് കാണിച്ചു കൊടുത്തു. പോയി ടാബ് വീടല്ലേ, ടാബ് വീടല്ലേ, ഓടയാ ടാബ് വീടല്ലേ. എന്താ നീ തുള്ളുന്നതിന്? നല്ലൊരു ഗ്രീനറി പ്ലേസ് ആണ്. എൻ്റെ സൈക്ലിംഗ് ഏരിയ ആണ് ഇവിടെ. സൈക്കിൾ കിടക്കുന്നുണ്ടോ? BSO ലേഡി ബേർഡാണ്. നല്ല കേട്ടോ. ഞാൻ കയറ്റം നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട്. അപ്പോൾ ആ വഴി കൂടെ പോയാൽ നമുക്ക് മെയിൻ റോഡിലെത്താം. ഇതിൻ്റെ ഇടയ്ക്ക് കൂടെ അവിടെ ഒരു വീടുണ്ട്. വീടുകളാണ് നിരന്ന മേളിൽ കാണുന്നതാണ് എൻ്റെ വീട്. കാണാൻ പറ്റുമോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. കാണത്തില്ലായിരിക്കും. നല്ല മേളിലാണ് എൻ്റെ വീട്. ഞങ്ങളെല്ലാ ദിവസവും ഇവിടെ സൈക്കിൾ ചവിട്ടാൻ പറ്റും. ഞങ്ങൾ മീൻസ് ഞാനും എൻ്റെ ഒരു കൂട്ടുകാരി കൃഷ്ണകൃപ. ഞാൻ അവളെ മെൻഷൻ ചെയ്യുന്നുണ്ട് ഈ വീഡിയോയിൽ. അപ്പോൾ നല്ല അടിപൊളി സ്ഥലമാണ് ഇവിടെ. ഫുൾ ഗ്രീനറിയാണ്. ഞാൻ സൈക്കിൾ ചവിട്ടുന്നൊന്ന് നിങ്ങളെ കാണിച്ചു തരാം. ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് ജസ്റ്റ് ഈ വീഡിയോ ഒന്ന് ഷൂട്ട് ചെയ്തത്. സൈക്കിൾ ചവിട്ടി കാണിക്കണേ. ഈ കട്ടും ചെയ്യൽ പോസും ചെയ്യൽ. ഞാൻ സൈക്കിൾ സ്റ്റാൻഡിന് ഫസ്റ്റ് എവിടം വരേലും പോ. അവിടെ ജസ്റ്റ് ഒന്ന് സൈക്കിൾ പാർക്ക് ചെയ്തിട്ട് വരാം. പിന്നാലെ നടന്ന് ഞാനൊരു വിധം. കാപ്പിച്ചെടി അവിടെ അത് കാപ്പിച്ചെടിയാന്ന് തോന്നുന്നു. കാപ്പിക്കുരു ഒക്കെ കാണാം. ഒരു കാപ്പിക്കുരു കാണിച്ചേ. എന്തിയേ? ഇതാ ഒരു കാപ്പിക്കുരു. ഞാൻ സൂം ചെയ്ത് കാണിക്കാം. കാണാൻ പറ്റുന്നുണ്ടോ? എവിടെ? അതാണ് കാപ്പിക്കുരു. ഇതാ കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. ഒരെണ്ണം പറിച്ചുക. ഒരു പച്ച. ഇതാണ് കാപ്പിക്കുരുവിൻ്റെ കൊല. കാണാതിരിക്കും കേട്ടോ. ഇതിങ്ങനെ കറുത്ത് ബ്രൗൺ നിറം അല്ലേ അമ്മേ? ഇത് ബ്രൗൺ നിറമായി വരുമ്പോഴാണ് കാപ്പി ആവുന്നത്. പൊട്ടിച്ചുണക്കി കാപ്പി ആക്കും അല്ലേ അമ്മേ? കാപ്പിപ്പൊടി ആക്കും. ഇവിടെ എല്ലാം ഭയങ്കര ഗ്രീനറിയാണ്. ഇതാ കാണാം. ഇത് എന്ത് മരവാ? തുളസിയോ എന്തൊരു മരമാണ് അമ്മ പറയും. പൂവരശെന്നും പറഞ്ഞ എന്തൊരു സാധനമാണ്. അങ്ങനെ നേരെ പോയി കഴിഞ്ഞാൽ മെയിൻ റോഡിലെത്താം. അവിടെ ഇങ്ങനെ ഒരു റെസ്റ്റിംഗ് ഏരിയ പോലെ ഒരു സാധനമാണ്. പക്ഷേ ഇപ്പോൾ കാട് പിടിച്ച് കിടക്കുക. അവിടെ ആ മരത്തിൻ്റെ അവിടെ നല്ല കയറ്റമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കാപ്പിക്കുരു ഞാൻ കൊണ്ടുപോവുക. നല്ല രസമാണ് ഇവിടെ കാണാൻ. ഇവിടെ എന്താണെന്ന് വെച്ചാൽ നല്ല കാറ്റൊക്കെയാണ്, തണുപ്പാണ്. ഞങ്ങളുടെ വീട് മേളിലാണ്. ഞാൻ പിന്നൊരു ഹോം സ്റ്റോർ കാണിക്കാം. ഞാൻ ഉണ്ടാക്കിയ സ്റ്റോൺ സ്റ്റിക്കറാണ്. മരുന്നിൻ്റെ പെട്ടിയും കൊണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്തു അപ്ലോഡ് ചെയ്തില്ല. അപ്ലോഡ് ചെയ്യാം. വീഡിയോ കുറച്ച് ഷോർട്ടായിരിക്കും. ഇച്ചിരി നേരത്തിനുള്ളിൽ തീരും. ഇതൊക്കെ ഒരു വലിയ പറമ്പ കാണാമല്ലോ. അങ്ങോട്ട് പോയാൽ മെയിൻ റോഡ്. അതൊരാൾ നടന്നു പോകുന്നുണ്ട്. അങ്ങോട്ട് തിരിഞ്ഞാലാണ് മെയിൻ റോഡ്. അടിപൊളിയാണ് ഈ പ്രദേശം. നിങ്ങളെല്ലാവരും ഇതിൻ്റെ പേരാണ് മല്ലപ്പള്ളി സിയോമ്പുരം എന്ന് പറയും. അപ്പോൾ നിങ്ങളൊക്കെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ, വിസിറ്റിനൊക്കെ കൊറോണ കഴിഞ്ഞ് വരികയാണെങ്കിൽ ഇങ്ങോട്ടൊന്ന് വരിക, കാണുക. എന്നെയൊക്കെ വേണമെങ്കിൽ കാണാം. എൻ്റെ ഫാൻസൊക്കെ ഉണ്ടെങ്കിൽ എന്നെ കാണാം. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ. ടൂഡിൽസ്. അടുത്ത ദിവസം ഞാൻ വരാം.